സാധനം നമ്മുടെ കയ്യിലേക്ക് കിട്ടിയിരിക്കുകയാണ് ഗൈസ്. കയ്യിലേക്ക് കിട്ടിയിരിക്കുകയാണ് ഗൈസ്. സാധനം നമുക്കിനി പോയിട്ട് അൺബോക്സിങ് ചെയ്ത് നോക്കാം. ഗൈസ്, അപ്പം കിലി ദ വ്ലോഗറിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പോക്കോ X3 പ്രോയുടെ ഒരു അൺബോക്സിംഗ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ സാധനം വാങ്ങാനായിട്ട് നമ്മൾ ഫ്ലിപ്കാർട്ടിൻ്റെ ഓഫീസിലേക്ക് വന്നിരിക്കുകയാണ്. ഇവിടെ കണ്ടെയ്ൻമെൻറ്റ് സോൺ ആയതുകൊണ്ട് ഡെലിവറി ഇല്ല, അതുകൊണ്ട് തന്നെ ഞങ്ങൾ നേരിട്ട് അവരുടെ ഓഫീസിലേക്ക് സാധനം വാങ്ങാനായിട്ട് വന്നിരിക്കുകയാണ്. കാശിന് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സാധനം നമ്മുടെ കയ്യിലേക്ക് കിട്ടിയിരിക്കുകയാണ് ഗൈസ്. ഫോൺ തന്നെയാണ് ഫ്ലിപ്കാർട്ട് പറ്റിയില്ലെന്ന് അറിയാൻ വേണ്ടി ഇവിടെ വെച്ച് തന്നെ ഒന്ന് അൺബോക്സിങ് ചെയ്ത് നോക്കുക. സംഭവം അടക്കളായി അപ്പോഴേ കുട്ടികളെ കിടക്കും. അത് കയറാം. ആ പേപ്പർ എടുക്കളല്ലേ. ഇല്ല ആദ്യം സാധനം അവനെ കയ്യിലേക്ക് കിട്ടിയിരിക്കുകയാണ് ഗോയ്സ്. സാധനം നമുക്കിനി പോയിട്ട് അൺബോക്സിങ് ചെയ്ത് നോക്കാം. ഓ ഗോയ്സ്, അങ്ങനെ നമ്മൾ പെട്ടി പൊട്ടിക്കുകയാണ്. പെട്ടി പൊട്ടിക്കുമ്പം തന്നെ ഓപ്പോന്നൊക്കെ എഴുതി ഒരു മഞ്ഞ കളറുള്ള പെട്ടിയാണ് അകത്തിരിക്കുന്നത്. പെട്ടിക്കകത്ത് ഇത് ഫോണിൻ്റെ പൗച്ചാണ്. ഫോൺ നമ്മുടെ കയ്യിലോട്ട് കിട്ടിയിട്ടുണ്ട്. സ്റ്റിക്കറൊക്കെ ഉണ്ട്, കവറിങ് ഒക്കെ ഉണ്ട്, ബോഡിക്ക് അഴിച്ചെടുക്കും. ഫോണ് കൊള്ളാം. 4 ക്യാമറ, ഒരു ഫ്ലാഷ് ലൈറ്റ് ഒക്കെ ഉണ്ട്. കുറേ പോക്കോ എന്നൊക്കെ എഴുതിയൊക്കെ ഉണ്ട്. മൊത്തത്തിൽ കൊള്ളാം. ഫോണിൻ്റെ ലുക്കൊക്കെയാണ്. വെറൈറ്റി ഗ്രാഫിക്സ് ഒക്കെയാണ് ബാക്കിൽ വന്നിരിക്കുന്നത്. നമുക്കിനി അടുത്ത് എന്താണെന്നുള്ളതെന്ന് നോക്കാം. മഞ്ഞ കവറിനകത്ത് നമുക്ക് പൗച്ചും സിമ്മ് കുത്തിയെടുക്കാനുള്ള ഒരു പിന്നുമാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഒരു പൗച്ച് തന്നെയാണ് ഇതിൻ്റെ കൂടെ വന്നിരിക്കുന്നത്. എല്ലാ ഫോണിൻ്റെയും കൂടെ ഇതേപോലത്തെ ഒരു കട്ടിയുള്ള പൗച്ചാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു യൂസർ ഗൈഡ് ഉണ്ട്. അതിനകത്ത് ഇതിൻ്റെ കൂടെ പിന്നെ നമുക്ക് 33 വാൾട്ടിൻ്റെ ഒരു ചാർജറാണ് കിട്ടിയിരിക്കുന്നത്. ചാർജിങ് കേബിൾ നമുക്ക് സി പോർട്ടാണ് ഇതിൻ്റെ കൂടെ ലഭിച്ചിരിക്കുന്നത്. ഗൈസ്, അപ്പം നമ്മുടെ ഫോൺ ഇതാ ഓൺ ആയിട്ടുണ്ട്. അവരാണ്ട് നമ്മുടെ ലാംഗ്വേജും കൺട്രിയൊക്കെ ചോദിക്കുന്നുണ്ട്, അതൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ ഈ ചെറിയ അൺബോക്സിങ് വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. എല്ലാവരും ബെല്ലൈക്കൺ കൂടി ക്യാമറയിൽ സബ്സ്ക്രൈബ് ചെയ്യുക.